Good morning, students. I am Tasleen Joseph, your physics teacher. Today's topic is efficiency of a diesel engine. It includes how to calculate the efficiency of a diesel engine, two-stroke engine, comparison between petrol and diesel engine. So, first topic, efficiency of a heat engine. How we can calculate the efficiency of a heat engine, that is diesel engine. Before going to that topic, let us consider the PV diagram of diesel engine. The last class we have studied diesel cycle. We have seen this figure. The figure is 5, 1, 2, 3, 4. This is the point mark. 1 is corresponding to volume V1, temperature T1. 2 is the point corresponding to volume V2. Temperature T2 ആണ് 3 എന്ന് പറയുന്ന പോയിന്റിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള വോളിയം V3 ആണ് ടെമ്പറേച്ചർ T3 ആണ് 4 എന്ന് പറയുന്ന പോയിന്റിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള ടെമ്പറേച്ചർ T4 ആണ് പക്ഷേ വോളിയം V1 ആണ് അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക അപ്പോൾ ഈ സിസ്റ്റം അബ്സോർബ് ചെയ്യുന്ന ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നത് Q1 ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് along the path 2 to 3 റിജക്ട് ചെയ്യുന്നത് 4 to 1 എന്ന് പറയുന്ന പാത്ത് ആണ് എക്സോസ്റ്റ് വാൽവ് ഓപ്പൺ ആയി കഴിയുമ്പോൾ Q2 ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ഈസ് റിജക്റ്റഡ് ദാറ്റ് ഈസ് along 4 to 1 അപ്പോൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ മനസ്സിലോർക്ക അപ്പോൾ നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു കാൽക്കുലേറ്റ് ദ എഫിഷ്യൻസി ഓഫ് എ ഡീസൽ എഞ്ചിൻ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് സപ്ലൈഡ് ടു ദ സിസ്റ്റം ബൈ ദ കമ്പസ്റ്റൻ ഓഫ് ഫ്യുവൽ along ദ പാത്ത് 2 to 3 എന്ന് പറയുന്ന പാത്തിൽ കൂടിയുള്ള കമ്പസ്റ്റന്റെ Q1 equal to integral temperature 2 to 3 ആണ് അല്ലേ 2 to 3 ആണ് അപ്പോൾ temperature T2 തൊട്ട് T3 വരെയാണ് സോ ഇന്റഗ്രൽ T2 to T3 ഇത് ഏത് പ്രോസസ് ആണ് ഐസോബാറിക് പ്രോസസ് ആണ് സോ സ്പെസിഫിക് ഹീറ്റ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ ആണ് നമ്മൾ എടുക്കുന്നത് CP dT CP കോൺസ്റ്റന്റ് ആണ് ഇന്റഗ്രലിന് പുറത്തെടുക്കാം dT യെ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ T3 മൈനസ് T2 ഇതേപോലെ തന്നെ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ലീവിംഗ് ദ സിസ്റ്റം എലോങ് ദ പാത്ത് 4 to 1 ദാറ്റ് ഈസ് Q2 ഈക്വൽ ടു ലീവ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് സൈൻ ഇടുന്നു T4 to T1 CV dT അപ്പൊ ഈ പാത്ത് നോക്കുക 4 to 1 ആണ് ടെമ്പറേച്ചർ T4 ആണ് ഫൈനൽ ടെമ്പറേച്ചർ T1 ആണ് സോ ഐസോകോറിക് പ്രോസസ് ആണ് സോ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി CV dT ഇന്റഗ്രേറ്റ് ചെയ്യുക വി ഗെറ്റ് T4 മൈനസ് T1 ഈ നെഗറ്റീവ് സൈൻ ബ്രാക്കറ്റിനുള്ളിലേക്ക് എടുത്തു കഴിയുമ്പോൾ സോറി എടുത്തു കഴിയുമ്പോഴാണ് അത് T4 മൈനസ് T1 ആയിട്ട് മാറുന്നത് എഫിഷ്യൻസി ഈറ്റ ഈക്വൽ ടു നമ്മൾ നേരത്തെ ഇക്വേഷൻ കണ്ടതാണ് Q1 മൈനസ് Q2 ഡിവൈഡഡ് ബൈ Q1 ടേം ബൈ ടേൺ ഡിവൈഡ് ചെയ്യുമ്പോൾ 1 മൈനസ് Q2 ബൈ Q1 Q1 വാല്യൂം Q2 വാല്യൂം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം Q1 വാല്യൂ CP ഇൻറ്റു T3 മൈനസ് T2 Q2 വാല്യൂ CV ഇൻറ്റു T4 മൈനസ് T1 വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം നമുക്കറിയാം CP ബൈ CV എന്ന് പറയുന്ന റേഷ്യോ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയുടെ വാല്യൂ ഗാമയാണ് ദാറ്റ് ഈസ് ഇവിടെ CV by CP ആണ് ഇറ്റ് ബിക്കംസ് 1 by gamma ഇത് ഇക്വേഷൻ 1 എന്ന് നെയിം ചെയ്യാം ഇനി ഫോർ ദ ഐസോബാറിക് പ്രോസസ് 2 to 3 ഇതാണ് ഐസോബാറിക് പ്രോസസ് ഇനീഷ്യൽ വോളിയം എന്ന് പറയുന്ന V2 ടെമ്പറേച്ചർ T2 ഫൈനൽ ആയിട്ടുള്ളത് T3 V3 ഐസോബാറിക് പ്രോസസ് ആണ് V by T ആണ് കോൺസ്റ്റന്റ് ദാറ്റ് ഈസ് V2 by T2 ഈക്വൽ ടു V3 by T3 ഓർ ടെമ്പറേച്ചറിന്റെ ടേംസ് ഒക്കെ ഒരു സൈഡിലേക്ക് എടുത്തു T3 by T2 ഈക്വൽ ടു V3 by V2 ഈക്വൽ ടു R ഈ Rനെയാണ് കട്ട് ഓഫ് റേഷ്യോ എന്ന് പറയുന്നത് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക Rന്റെ സ്ഥാനത്ത് V3 by V2 സോ വി ഗെറ്റ് T3 by T2 മൈനസ് 1 ഈക്വൽ ടു R മൈനസ് 1 ഇത് മൈനസ് 1 നമ്മൾ എൽസിഎം എടുത്ത് സിംപ്ലിഫൈ ചെയ്യുന്നു T3 മൈനസ് T2 ഡിവൈഡഡ് ബൈ T2 ഈക്വൽ ടു R മൈനസ് 1 നമ്മുടെ ഇക്വേഷൻ നോക്കുക നമുക്ക് എന്താ വേണ്ടത്
ടി ത്രീ മൈനസ് ടി ടു ആണ്. ആ ഫോമിലേക്ക് മാറ്റുക, ടി ത്രീ മൈനസ് ടി ടു ഈക്വൽ ടു ടി ടു ഇൻറ്റു ആർ മൈനസ് വൺ, ഇക്വേഷൻ ടു എന്ന് വിളിക്കാം. നമ്മുടെ ഇക്വേഷനിലേക്ക് ഒന്ന് നോക്കാൻ, ഈ വാല്യൂ കിട്ടി, ഇനി എന്താണ് വേണ്ടത്? ടി ഫോർ മൈനസ് ടി വൺ. അപ്പൊ അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുകയാണ്? അഡിയബാറ്റിക് പ്രോസസ്, വൺ ടു ടു കൺസിഡർ. അഡിയബാറ്റിക് പ്രോസസ് വൺ ടു ടു, ഈ അഡിയബാറ്റിക് കംപ്രഷൻ. ഇതിന്റെ ടെമ്പറേച്ചർ, ഇനീഷ്യൽ ടെമ്പറേച്ചർ ടി വൺ, വോളിയം വി വൺ, ഫൈനൽ ടെമ്പറേച്ചർ ടി ടു, വോളിയം വി ടു. ടി വൺ ടി വൺ വി വൺ റേസ് ടു ഗാമ മൈനസ് വൺ. അഡിയബാറ്റിക് പ്രോസസ് ആയതുകൊണ്ട് ഇക്വേഷൻ, അഡിയബാറ്റിക് പ്രോസസ്സിന്റെ ഇക്വേഷൻ അപ്ലൈ ചെയ്യുന്നു, ഈക്വൽ ടു ടി ടു വി ടു റേസ് ടു ഗാമ മൈനസ് വൺ, ഇക്വേഷൻ ത്രീ എന്ന് വിളിച്ചു. ഫോർ ദ അഡിയബാറ്റിക് പ്രോസസ് എലോങ് ത്രീ ടു ഫോർ, ഇതേപോലെ തന്നെ ത്രീ ടു ഫോറും അഡിയബാറ്റിക് പ്രോസസ് ആണ്. എലോങ് അഡിയബാറ്റിക് പ്രോസസ് ത്രീ ടു ഫോർ, ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ടി ത്രീ, വോളിയം വി ത്രീ, ഫൈനൽ ആയിട്ടുള്ള ടെമ്പറേച്ചർ ടി ഫോർ, വോളിയം വി വൺ. ടി ത്രീ വി ത്രീ റേസ് ടു ഗാമ മൈനസ് വൺ ഈക്വൽ ടു ടി ഫോർ വി വൺ റേസ് ടു ഗാമ മൈനസ് വൺ. ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുക, ടി ഫോർ വി വൺ റേസ് ടു ഗാമ മൈനസ് വൺ ഈക്വൽ ടു ടി ത്രീ വി ത്രീ റേസ് ടു ഗാമ മൈനസ് വൺ. ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ വി വണ്ണിന്റെ ടേംസ് ഒക്കെ ഒരു സൈഡിൽ വരുന്ന പോലെ അറേഞ്ച് ചെയ്യുന്നു. ഇനി ഡിവൈഡ് ചെയ്യുന്നു, ഇക്വേഷൻ ഫോർ ബൈ ത്രീ, ഫോർ ബൈ ത്രീ ചെയ്ത് നോക്കിയാൽ ഫോർ ഡിവൈഡഡ് ബൈ ത്രീ. ഈ വി വണ്ണിന്റെ രണ്ട് ടേംസും ക്യാൻസൽ ചെയ്തു, ടി ഫോർ ഡിവൈഡഡ് ബൈ ടി വൺ ഈക്വൽ ടു ടി ത്രീ ഡിവൈഡഡ് ബൈ ടി ടു വി ത്രീ ബൈ വി ടു റേസ് ടു ഗാമ മൈനസ് വൺ, അല്ലെ? ആ രീതിയിൽ നമുക്ക് കിട്ടി. ഇനി നേരത്തെ ഇക്വേഷനിൽ നിന്ന് ടി ത്രീ ബൈ ടി ടു എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? കട്ട് ഓഫ് റേഷ്യോ ആണ്. കട്ട് ഓഫ് റേഷ്യോ എന്ന് പറഞ്ഞാൽ വി ത്രീ ബൈ വി ടു ആണ്. ഈ ടി ത്രീ ബൈ ടി ടുവിന്റെ സ്ഥാനത്ത് നമ്മൾ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, വി ത്രീ ബൈ വി ടു, ദാറ്റ് ഈസ് ടി ഫോർ ഡിവൈഡഡ് ബൈ ടി വൺ ഈക്വൽ ടു വി ത്രീ ബൈ വി ടു ഇൻറ്റു ഇവിടെ ഓൾറെഡി ഉള്ള ടേം വി ത്രീ ബൈ വി ടു റേസ് ടു ഗാമ മൈനസ് വൺ. ഇതിന്റെ വാല്യൂ വൺ ആണ്. അപ്പൊ ഈ രണ്ട് വണ്ണും നമുക്ക് ക്യാൻസൽ ചെയ്യാം, അല്ലെ? കോമൺ ആയിട്ട് എഴുതുമ്പോൾ ഗാമ മൈനസ് വൺ പ്ലസ് വൺ, വണ്ണിന്റെ രണ്ട് ടേംസും ക്യാൻസൽ ചെയ്തു. സോ വി ഗെറ്റ് വി ത്രീ ബൈ വി ടു റേസ് ടു ഗാമ ഓർ ടി ഫോർ ബൈ ടി വൺ. നമ്മൾ ഏത് റിസൾട്ടാണ് നമുക്ക് വേണ്ടതെന്ന് ഓർക്കാം, നമുക്ക് ടി ഫോർ മൈനസ് ടി വൺ ആണ് വേണ്ടത്. അപ്പൊ ആ രീതിയിലേക്ക് വരാൻ വേണ്ടി ഒരു വണ്ണ് രണ്ട് സൈഡിൽ നിന്നും സബ്ട്രാക്ട് ചെയ്യുന്നു. ടി ഫോർ ബൈ ടി വൺ മൈനസ് വൺ ഈക്വൽ ടു ആർ റേസ് ടു ഗാമ മൈനസ് വൺ. എൽ സി എം എടുത്ത് സിംപ്ലിഫൈ ചെയ്യുന്നു, ടി ഫോർ മൈനസ് ടി വൺ ഡിവൈഡഡ് ബൈ ടി വൺ ഈക്വൽ ടു ആർ റേസ് ടു ഗാമ മൈനസ് വൺ ഓർ ടി ഫോർ മൈനസ് ടി വൺ ഈക്വൽ ടു ടി വൺ ആർ റേസ് ടു ഗാമ മൈനസ് വൺ. അപ്പൊ നമുക്ക് രണ്ട് വാല്യൂസും കിട്ടി. അപ്പൊ ഏതൊക്കെ കിട്ടി? ടി ത്രീ മൈനസ് ടി ടുവിന്റെ വാല്യൂ കിട്ടി, ടി ഫോർ മൈനസ് ടി വണ്ണിന്റെ വാല്യൂ കിട്ടി. അപ്പൊ ഇക്വേഷൻ വണ്ണില് ആ രണ്ട് വാല്യൂസും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വി ഗെറ്റ് ഈറ്റ ഈക്വൽ ടു വൺ മൈനസ് വൺ ബൈ ഗാമ ടി വൺ ബൈ ടി ടു ആർ റേസ് ടു ഗാമ മൈനസ് വൺ ഡിവൈഡഡ് ബൈ ആർ മൈനസ് വൺ. ഇതാണ് ഡീസൽ എഞ്ചിന്റെ എഫിഷ്യൻസി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ. ഇവിടെ കട്ട് ഓഫ് റേഷ്യോ ആർ എന്ന് പറഞ്ഞ് ആർ ഈക്വൽ ടു ഫൈവ് എന്ന് കൊടുക്കുന്നു. ഗാമ എന്ന് പറയുന്നത് റേഷ്യോ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ആണ്. ഇതിന്റെ വാല്യൂ വൺ പോയിന്റ് ഫോർ ആണ്. ടി വണ്ണിന്റെ ടെമ്പറേച്ചർ 300 കെൽവിൻ, ടി ടുവിന്റെ ടെമ്പറേച്ചർ 990 കെൽവിൻ. അങ്ങനെയാണെങ്കിൽ ഈറ്റ ഈസ് ഒബ്റ്റെയിൻഡ് ആസ് 54%. അപ്പൊ ഈ ഒരു വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത എഫിഷ്യൻസി ഓഫ് എ ഡീസൽ എഞ്ചിൻ ഈസ് ഒബ്റ്റെയിൻഡ് ആസ് 54%. ഇവിടെ വരെ എഴുതിയാൽ മതി. നമ്മൾ എന്താണ് ഡീസൽ എഞ്ചിന്റെ എഫിഷ്യൻസി മാത്രം ചോദിക്കുകയാണെങ്കിൽ ഇവിടെ വരെ എഴുതിയാൽ മതി. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു കാൽക്കുലേറ്റ് എഫിഷ്യൻസി ഓഫ് എ ഡീസൽ എഞ്ചിൻ ഇൻ ടേംസ് ഓഫ് കംപ്രഷൻ ആൻഡ് എക്സ്പാൻഷൻ റേഷ്യോസ്. നമുക്ക് അറിയാം കട്ട് ഓഫ് റേഷ്യോ ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? വി ത്രീ ബൈ വി ടു. കംപ്രഷൻ റേഷ്യോ ആർ സി ഈക്വൽ ടു വി വൺ ബൈ വി ടു. കംപ്രസ് ചെയ്യുന്നതിന് മുമ്പത്തെ വോളിയം ചെയ്ത് കഴിഞ്ഞ ഉള്ള വോളിയം ആണ്. കംപ്രഷൻ റേഷ്യോ ബി സി ആർ സി ഈക്വൽ ടു വി വൺ ബൈ വി ടു. എക്സ്പാൻഷൻ റേഷ്യോ ആർ ഇ ഈക്വൽ ടു വി ടു ബൈ വി ത്രീ, വി ടു ബൈ വി ത്രീ. ഫോർ ദ അഡിയബാറ്റിക് വൺ ടു ടു, അഡിയബാറ്റിക് പ്രോസസ്സ് വൺ ടു ടു എന്ന് പറയുന്ന അഡിയബാറ്റിക് പ്രോസസ്സ് നമ്മൾ നേരത്തെ എഴുതിയതാണ്. ടി വൺ വി വൺ റേസ് ടു ഗാമ മൈനസ് വൺ ഈക്വൽ ടു ടി ടു വി ടു റേസ് ടു ഗാമ മൈനസ് വൺ ഓ ടി വൺ ബൈ ടി ടു.
equal to V2 raised to gamma minus 1 divided by V1 raised to gamma minus 1. Reciprocal ആക്കി എടുക്കുന്നതാണ് V1 by V2 raised to gamma minus 1 നമുക്ക് എഴുതാം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഇതാക്കി എഴുതുന്നു സ്പ്ലിറ്റ് ചെയ്ത് എഴുതുന്നു V2 raised to gamma into V2 raised to minus 1 അല്ലേ gamma ഉണ്ട് minus 1 ഉണ്ട് അതുപോലെ തന്നെ V1 raised to gamma V1 into V1 raised to minus 1 ഈ പോസിറ്റീവ് ആയിട്ടുള്ള 1 പോസിറ്റീവ് ആവാൻ വേണ്ടി എന്ത് ചെയ്യണം ഈ ടേംസ് ഇതിന്റെ റെസിപ്രോക്കൽ എടുക്കുന്നു ദാറ്റ് ഈസ് അല്ലേ മോളിലേക്ക് അറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ v1 by v2 raised to 1 minus gamma equal to നമുക്ക് v1 by v2 എന്ന് പറയുന്ന നമ്മുടെ ഇതിൽ നോക്കുക അത് എന്ന് പറയുന്ന കംപ്രഷൻ റേഷ്യോ ആണ് rc ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക rc 1 raised to 1 minus gamma അപ്പൊ ടി വൺ ബൈ ടി ടു ന്റെ വാല്യൂ നമുക്ക് എന്തായിട്ട് കിട്ടി ആർ സി റേസ് ടു 1 മൈനസ് ഗാമ ഈ ഇക്വേഷൻ എഫിഷ്യൻസിയുടെ ഇക്വേഷനിൽ ടി വൺ ബൈ ടി ടുന്റെ സ്ഥാനത്ത് ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു നമ്മൾ സോ ഈറ്റ ഈക്വൽ ടു 1 മൈനസ് 1 ബൈ ഗാമ ആർ സി റേസ് ടു 1 മൈനസ് ഗാമ ഇൻറ്റു ആർ റേസ് ടു ഗാമ മൈനസ് 1 ഡിവൈഡ് ബൈ ആർ മൈനസ് 1 ഇതാണ് കംപ്രഷൻ റേഷ്യോയുടെ ടേംസിൽ എഫിഷ്യൻസിയുടെ വാല്യൂ ഇനി നെക്സ്റ്റ് നമുക്കറിയാം എന്താണ് ആർ റേസ് ടു ഗാമ മൈനസ് 1 ആർ റേസ് ടു ഗാമ മൈനസ് 1 എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കട്ട് ഓഫ് റേഷ്യോ ആർ കണ്ടതാണ് വി ത്രീ ബൈ വി ടു ആർ റേസ് ടു ഗാമ എന്ന് പറഞ്ഞാൽ എന്ത് വരും വി ത്രീ ബൈ വി ടു റേസ് ടു ഗാമ അതായത് വി ത്രീ റേസ് ടു ഗാമ ഡിവൈഡഡ് ബൈ വി ടു റേസ് ടു ഗാമ ഇനി ആർ റേസ് ടു ഗാമ മൈനസ് 1 ഇതിൻ്റെ ഇവിടെ മൈനസ് 1 ആക്കി കഴിയുമ്പോൾ ഈ രീതിയിൽ നമുക്ക് എഴുതാം വി ത്രീ റേസ് ടു ഗാമ മൈനസ് വി ടു റേസ് ടു ഗാമ ഡിവൈഡഡ് ബൈ വി ടു റേസ് ടു ഗാമ ഒന്നും കൂടെ പറയാം ഇവിടെ ആർ എന്ന് പറഞ്ഞാൽ എന്താണ് കട്ട് ഓഫ് റേഷ്യോ ആണ് കട്ട് ഓഫ് റേഷ്യോയുടെ വാല്യൂ എന്താണ് വി ത്രീ ബൈ വി ടു നമ്മൾ ആർ റേസ് ടു ഗാമ എടുക്കും ആർ റേസ് ടു ഗാമ എന്ന് പറഞ്ഞാൽ വി ത്രീ റേസ് ടു ഗാമ ഡിവൈഡഡ് ബൈ വി ടു റേസ് ടു ഗാമ നെക്സ്റ്റ് സ്റ്റെപ്പിൽ 1 സബ്ട്രാക്ട് ചെയ്യുന്നു രണ്ട് സൈഡ് ചെയ്യുന്നു That is r raised to gamma minus 1 equal to v3 raised to gamma divided by v2 raised to gamma minus 1. LCM എടുക്കുന്നു അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇക്വേഷൻ ഒബ്റ്റെയിൻ ചെയ്തു ആൻഡ് r മൈനസ് 1 നേരത്തെ നമ്മൾ കണ്ടതാണ് r മൈനസ് 1 ന്റെ വാല്യൂ v3 മൈനസ് v2 ഡിവൈഡഡ് ബൈ v2 ഇനി ഈറ്റ ഈറ്റയുടെ ഇക്വേഷൻ എന്താണ് 1 മൈനസ് 1 ബൈ ഗാമ അപ്പൊ ഇവിടെ നമ്മൾ ആർ സി റേസ് ടു 1 മൈനസ് ഗാമയുടെ സ്ഥാനത്ത് തൊട്ട് മുമ്പിൽ നമ്മൾ ചെയ്തതാണ് വി ടു റേസ് ടു ഗാമ പോസിറ്റീവ് ആവുന്ന രീതിയിൽ വി ടു റേസ് ടു ഗാമ ഇൻറ്റു വി വൺ ഡിവൈഡഡ് ബൈ വി വൺ റേസ് ടു ഗാമ ഈ നെഗറ്റീവ് താഴേക്ക് എടുക്കുന്നു വി ടു അപ്പൊ ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ടി വൺ ബൈ ടി ടുവിന്റെ വാല്യൂ എന്തായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു v2 raised to gamma into v1 divided by v1 raised to gamma divided by v2 into ബാക്കിയുള്ള r raised to gamma minus 1 അതിന്റെ വാല്യൂ എന്താണ് v3 raised to gamma minus v2 raised to gamma divided by v2 raised to gamma ഇനി r minus 1 എന്താണ് ആ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഡിനോമിനേറ്ററിലായതുകൊണ്ട് ഇത് റെസിപ്രോക്കൽ എടുക്കുന്നു ദാറ്റ് ഈസ് വി ടു ഡിവൈഡഡ് ബൈ വി ത്രീ മൈനസ് വി ടു വിച്ച് ഈസ് ഈക്വൽ ടു 1 മൈനസ് 1 ബൈ ഗാമ ഇൻറ്റു ഇവിടെ സിമിലർ ആയിട്ടുള്ള ടേംസ് നോക്കാം വി ടു നമുക്ക് ക്യാൻസൽ ചെയ്യാം വി ടു റേസ് ടു ഗാമ ക്യാൻസൽ ചെയ്യാം ബാക്കിയുള്ളത് എന്താണ് ഈ ടേമിൽ വി വൺ ഡിവൈഡഡ് ബൈ വി വൺ റേസ് ടു ഗാമ ഇൻറ്റു വി ത്രീ റേസ് ടു ഗാമ മൈനസ് വി ടു റേസ് ടു ഗാമ ഡിവൈഡഡ് ബൈ വി ത്രീ മൈനസ് വി ടു വിച്ച് ഇസ് ഈക്വൽ ടു 1 മൈനസ് 1 ബൈ ഗാമ ഇൻറ്റു വി ത്രീ റേസ് ടു ഗാമ മൈനസ് വി ടു റേസ് ടു ഗാമ ഡിവൈഡഡ് ബൈ ഈ ഒരു ടേം വി വൺ റേസ് ടു ഗാമ അതേപോലെ തന്നെ ഇവിടെ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് വി ത്രീ മൈനസ് വി ടു ഡിവൈഡഡ് ബൈ വി വൺ ഈ ന്യൂമറേറ്ററിലെ ടേം നമ്മൾ ഡിനോമിനേറ്ററിന്റെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു ഇനി ഓരോ ടേം ബൈ ടേം ആയിട്ട് നമ്മൾ കളക്ട് ചെയ്ത് എഴുതുന്നു വിച്ച് ഇസ് ഈക്വൽ ടു 1 മൈനസ് 1 ബൈ ഗാമ വി ത്രീ ബൈ വി വൺ റേസ് ടു ഗാമ മൈനസ് വി ടു ബൈ വി വൺ റേസ് ടു ഗാമ ഡിവൈഡഡ് വോൾ ഡിവൈഡഡ് ബൈ വി ത്രീ ബൈ വി വൺ മൈനസ് വി ടു ബൈ വി വൺ ഇനി നമ്മൾ നേരത്തെ കണ്ടതാണ് ഇതിന്റെ വാല്യൂസ് സോ വിച്ച് ഇസ് ഈക്വൽ ടു 1 മൈനസ് 1 ബൈ ഗാമ ഇൻറ്റു 1 ബൈ ആർ ഇ റേസ് ടു ഗാമ
minus 1 by RC raised to gamma whole divided by 1 by RE minus 1 by RC. இதானே efficiency expression in terms of cutoff and compression and expansion ratios. அது இந்த terms லேதியே compression and expansion ratio terms லோல்ல efficiency diesel engine efficiency equation ஆனி எழுதிரிக்கின்னும். நம்க்கு அரியாம் நேர்த்து நம்மலுக் கண்டுத்திரியான் efficiency 54% ஆனலே 54% ஆனும் நம்க்கு efficiency கிட்டிது பச்சே frictionம் turbulenceம் heat conduction through the engine walls இது மூலம் இம்முந்து காரியங்கள் மூலம் efficiency நோன் theoretical value நேக்காலும் வழுரை கொரவானே it is about 30-35% இன்னி நம்மலுக் காணாம் போகுந்து 2 stroke engine ஆன் நம்மலு நேர்த்தைக் கண்டு diesel engine எத்திர stroke ஆன் 4 strokes அண்டு அதினை நம்கு 2 stroke engine ஆயிட்டு convert ஏயான் சாதிக்கு in 2 stroke engine intake and exhaust strokes are eliminated the cycle is completed in 2 strokes நம்கு diesel cycle நோரேன் 2 strokes உப்பிச்சு complete ஏனேதக்கையான compressionும் power strokes உப்பியிச்சு in 2 stroke engine In 2-stroke engine, ஒரு blower ஆனு கணக்ட்டியது இருக்கின்ன. Engineல் ஒரு blower கணக்ட்டியது இருக்கின்ன. இன் blower forces air into the cylinder. பெந்த உழிவாக்கா நம்க்கு intake stroke உழிவாக்கா. அது போலதன்ன. It also helps to remove combustion products. அதுமுல் இந்தான் exhaust valveினே நமக்கு, அல்லங்கள் exhaust stroke நமக்கு உழிவாக்கான் சாதிக்கு. இதான 2-stroke engineல் நடக்கன்னுது. நம்க்கு நோக்காம் 2-stroke engine 4-stroke engine தம்மிலுள்ள வித்தியாசம் 2-stroke engine has to make one revolution to produce a power stroke power stroke வேறேத்தான் எத்திர revolution மதி ஒரு revolution மதி this gives 2-stroke engine more power அது உண்டு கூடுதல் power 2-stroke engine கூடுதல் power produce அதே சமியம் 4-stroke இல் எத்திர revolutions நடத்தியாம் மாத்திரே power stroke இல்து உள்ளு 2 revolutions நடத்தியாம் மாத்திரே power stroke இல்து உள்ளு 2-stroke engine is more polluting 4-stroke engine less polluting efficiency termsல் வருந்தால் 4-stroke இன் இருக்கும் fuel efficiency கூடுதல் ஆயிட்டும்டாவுந்து கரணம் இவிடை நம்க்கரியாம் கூடுதல் பவர் வரும் efficiency, fuel efficiency கொரவாயிடிக்கும் 2-stroke engineல் இனி we are going to discuss about difference between diesel and petrol engine in petrol engine it works on auto cycle that is on constant volume diesel engine works on diesel cycle that is on constant pressure இவிடை நம்க்கரியாம் petrol engineல் working substance நுமரையினே air and petrol The air and petrol are mixed in the carburetor, therefore, before they enter into the cylinder. அதே சமையும் diesel engineல working substance நுமரேன் என்தானே air ஆன, the fuel is fed into the cylinder by a fuel valve. Fuel valve injector நுமரா, நம்மல் உபேச்சிடிக்கின் valve ஆன, fuel valve வந்தான் எழுதா, the fuel is fed into the cylinder by a fuel valve and is mixed with the air inside the cylinder. Third one, The petrol engine compresses a mixture of air and petrol which is ignited by an electric spark. அதைய சமியம் diesel engine compresses only air and ignition is done by the heat of compression. Compression stroke கையினியையினிட்டான fuel supply valve by drop ஆயிட்ட fuel cylinderலைக்கு உழிக்கின்னது. Compression ratio is low in the case of petrol engine whereas in diesel engine compression ratio is high. இவிட compression ratio கொரவாயது உண்டு less power ஆனு produce என்ன power நின்னு வரையின்னு less ஆனு அதே சமேம் diesel engineல compression ratio high ஆயதான்டு more power is produced. இனி petrol engineல பிரத்தேதான் it is fitted with a spark plug. அதே சமேன் diesel engine is fitted with a fuel valve. Petrol engine, in petrol engine, எந்தான fuel ஆயிட்டு உபேயிக்கின்னது? Petrol ஆனு. Burns fuel that has high volatility. Petrol is highly volatile. அதே சமேன் diesel engineல fuel வரையின்ன diesel ஆனு burns fuel that has low volatility. Diesel
diesel is less volatile. They are used in light vehicles which requires less power. ഇപ്പോൾ എന്തൊക്കെയാണ് കാറ് ജീപ്പ് മോട്ടോർ സൈക്കിൾ സ്കൂട്ടേഴ്സിലൊക്കെയാണ് പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്നത്. അതേസമയം ഡീസൽ എഞ്ചിനിലോ ഹെവി വെഹിക്കിൾസിലാണ് ഉപയോഗിക്കുന്നത്, വിച്ച് റിക്വയർ ഹൈ പവർ. എക്സാമ്പിൾ ബസ്സസ്, ട്രക്സ്, ലോക്കോമോട്ടീവ് എക്സെട്ര, ട്രെയിൻസ് ആണ് ലോക്കോമോട്ടീവ്. ഇനി നെക്സ്റ്റ് ഡിഫറൻസ് ഇസ് ഫ്യുവൽ കൺസംപ്ഷൻ ഇൻ പെട്രോൾ എഞ്ചിൻ ഈസ് ഹൈ, അതേസമയം ഫ്യുവൽ കൺസംപ്ഷൻ ഇൻ ഡീസൽ എഞ്ചിൻ ഈസ് ലെസ്. പെട്രോൾ എഞ്ചിന്റെ കേസിൽ ലോവർ ഇനീഷ്യൽ കോസ്റ്റ് ആണ്, ലോവർ മെയിൻ്റനൻസ് കോസ്റ്റ്. പക്ഷേ ഡീസൽ എഞ്ചിന്റെ കേസിൽ ഹയ്യർ ഇനീഷ്യൽ കോസ്റ്റ് ആൻഡ് ഹയ്യർ മെയിൻ്റനൻസ് കോസ്റ്റ്. ഡീസൽ എഞ്ചിൻസ് ആർ മോർ പവർഫുൾ ദാൻ പെട്രോൾ എഞ്ചിൻസ്. അതുകൊണ്ടാണ് ഹെവി വെഹിക്കിൾസ് അത് നമ്മൾ ഉപയോഗിക്കുന്നത്. ദേ ഓൾസോ ഹാവ് എ ഹയ്യർ ടോർക്ക് ആൻഡ് ഹെൻസ് ദേ ഗീവ് എ സ്മൂത്തർ ഡ്രൈവ്. On the other hand, the harshness, noise and vibrations in diesel engine, diesel driven cars are higher than that of petrol driven car. The maintenance cost of diesel car is higher than petrol car. In today's class, we studied how to calculate the efficiency of a diesel engine, the various steps involved in the process of calculation of efficiency of diesel engine. നെക്സ്റ്റ് വി സ്റ്റഡീഡ് അബൌട്ട് ടു സ്ട്രോക്ക് എഞ്ചിൻ. എങ്ങനെയാണ് ഒരു ഫോർ സ്ട്രോക്ക് എഞ്ചിനെ ടു സ്ട്രോക്ക് എഞ്ചിനായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നത്, ഒരു ബ്ലോവർ കണക്ട് ചെയ്തിട്ടാണ്. ലാസ്റ്റ്ലി വി സ്റ്റഡീഡ് അബൌട്ട് ദ ഡിഫറൻസ് ബിറ്റ്വീൻ പെട്രോൾ ആൻഡ് ഡീസൽ എഞ്ചിൻ. താങ്ക് യു.